കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം നോമ്പിനെക്കുറിച്ച് പ്രതിപാദിക്കുന്നത് യേശുവിന്റെ മരുഭൂമി അനുഭവത്തോട് സഭയെ ദൈവമക്കളായ നമ്മെ അനുരൂപപ്പെടുത്തുന്ന ഐക്യപ്പെടുത്തുന്ന സമയമായിട്ടാണ്. തുടർന്നുള്ള തന്റെ ജീവിതത്തിലെ എല്ലാ പ്രലോഭനങ്ങളെയും തിന്മകളുടെ സ്വാധീനങ്ങളെയും അതിജീവിക്കുവാനും തകർക്കുവാനും യേശുവിന് ശക്തിയും ബലവും നൽകിയത് മരുഭൂമിയിൽ ചെലവഴിച്ച ആ ദിനരാത്രങ്ങളായിരുന്നു. പ്രാർത്ഥനയും ഉപവാസവും യേശുവിൻ്റെ ജീവിതത്തിൽ ദൈവഹിതം തിരിച്ചറിയുവാൻ യേശുവിനെ എപ്പോഴും സഹായിച്ചിരുന്നു. ജീവിതത്തിലെ പ്രധാനപ്പെട്ട എല്ലാ തീരുമാനങ്ങൾക്കും മുമ്പും യേശു പ്രാർത്ഥനയിലും ഏകാന്തതയിലും ചിലവഴിക്കുന്നതായിട്ട് സുവിശേഷങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ഇതുപോലെ നമ്മുടെ ആത്മീയ ജീവിതത്തെ ശക്തിപ്പെടുത്തുവാനും തിന്മകളുടെ സ്വാധീനങ്ങളെ അതിജീവിക്കുവാനും വേണ്ടിയാണ് നാം നോമ്പിലേക്ക് പ്രവേശിക്കുന്നത്. ഇത് കൂടുതൽ ദൈവാനുഭവമാക്കി തീർക്കുവാൻ കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം നമ്മോട് പറയുന്നത് ദിവസത്തിലെ കുറച്ച് സമയം പ്രാർത്ഥനയ്ക്കും ധ്യാനത്തിനുമായിട്ട് മാറ്റിവെക്കുക, നല്ല കുമ്പസാരം നടത്തുക, തീർത്ഥാടന കേന്ദ്രങ്ങൾ സന്ദർശിക്കുക, ഉപവസിക്കുക, ദാനധർമ്മം ചെയ്യുക, നന്മയിൽ ആഴപ്പെടുക എന്നിവയാണ്. ഈ നോമ്പുകാലം കൂടുതൽ നന്മയിൽ ആഴപ്പെടാനുള്ള ഒരു അവസരമായിട്ട് മാറട്ടെ.